ബിഗ് ബോസിലെ ആ സംഭവം ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സൂര്യ എം ജി ശ്രീകുമാർ നടത്തുന്ന ഒരു ഷോയിലാണ് തൻ്റെ ഉള്ളു തുറന്ന് സംസാരിച്ചത്. ബിഗ് ബോസ് മലയാളത്തിൻ്റെ 3 സീസണിൽ മത്സരാർത്ഥിയായി എത്തിയതോടെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ താരമാണ് സൂര്യ ജയമേനൻ. നടിയും മോഡലുമായ സൂര്യ നേരത്തെ നിരവധി സിനിമകളുടെയും ഭാഗമായിട്ടുണ്ട്. എങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ തിരിച്ചറിയപ്പെട്ടത് ബിഗ് ബോസിലൂടെയാണ്. ബിഗ് ബോസ് 3 സീസണിൽ അവസാനം വരെ പിടിച്ചു നിൽക്കാൻ സൂര്യയ്ക്ക് കഴിഞ്ഞിരുന്നു. ആ സീസണിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയായ മത്സരാർത്ഥി കൂടിയാണ് സൂര്യ. സഹമത്സരാർത്ഥിയും ആ സീസണിലെ വിജയിയുമായ മണിക്കുട്ടനോട് ഇഷ്ടം പറഞ്ഞതിനെ തുടർന്നാണ് സൂര്യയെ സൈബറിടത്തിൽ ചിലർ ആക്രമിക്കാൻ തുടങ്ങിയത്. ഷോയ്ക്ക് ശേഷവും സൂര്യയ്ക്ക് നേരെ വ്യാപകമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും മറ്റും ഉയർന്നിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ വെച്ച് മണിക്കുട്ടനോട് തോന്നിയ ഇഷ്ടം തുറന്നു പറഞ്ഞത് ഒഴിവാക്കാമായിരുന്നുവെന്ന് തനിക്ക് പിന്നീട് തോന്നിയെന്ന് പറയുകയാണ് സൂര്യ. അങ്ങനെയൊരു സംഭവം തൻ്റെ ജീവിതത്തിൽ നിന്നേ ഡിലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും സൂര്യ പറഞ്ഞു. അമൃത TVയിലെ പറയാം നേടമെന്ന പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് ഇക്കാര്യം സൂര്യ എം ജി ശ്രീകുമാറിനോട് സൂചിപ്പിച്ചത്. സൂര്യയ്ക്ക് ജീവിതത്തിൽ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അതിനെക്കുറിച്ച് പറയാമോ എന്നാണ് അവതാരകനായ എം ജി ശ്രീകുമാർ ചോദിച്ചത്. അത് ബിഗ് ബോസ് വീടിനുള്ളിൽ വെച്ചുണ്ടായ ഒരു സംഭവമാണ്. പുറത്തിറങ്ങിയ ശേഷം ആ ചാപ്റ്റർ ജീവിതത്തിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണമെന്ന് തോന്നിയിരുന്നു. എൻ്റെ ജീവിതത്തിൽ എന്നെയും എൻ്റെ അച്ഛനെയും അമ്മയും ഉൾപ്പെടെ വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഇതെന്ന് സൂര്യ പറയുന്നു. ഞാനൊരു ഓപ്പൺ ബുക്കാണ്, എനിക്ക് ഇമോഷൻസ് ഹൈഡ് ചെയ്യാൻ അറിയില്ല. എൻ്റെ മുഖത്ത് വരുന്ന കാര്യങ്ങൾ എൻ്റെ ഹൃദയം സംസാരിക്കുന്ന കാര്യങ്ങളാണ്. ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ അത് എൻ്റെ മുഖത്ത് അതേപോലെ കാണും. അതങ്ങനെയാണ്, എനിക്ക് ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല. അവിടെ വെച്ച് ഒരാളോട് എനിക്ക് ഇഷ്ടം തോന്നി, ഞാനത് തുറന്നു പറഞ്ഞു. പക്ഷെ അത് വേണ്ടിയിരുന്നില്ലെന്ന് പുറത്തു വന്നപ്പോൾ തോന്നി. അതൊരു ഗെയിം ഷോ ആയിരുന്നു. എൻ്റെ അമ്മ കാണുന്നുണ്ട്, അച്ഛൻ കാണുന്നുണ്ട്. എൻ്റെ ഇമോഷൻസിനെ ഞാൻ കൺട്രോൾ ചെയ്യേണ്ടതായിരുന്നു. ആ വ്യക്തിയുടെ വീട്ടുകാരും ഇത് കാണുന്നുണ്ടാവും, അവർക്കും വിഷമമായിട്ടുണ്ടാവും. എന്നെ ആളുകൾ വെറുത്ത ഏറ്റവും വലിയ കാര്യം അതായിരുന്നു. കേരളക്കരയിൽ ഒരു പെൺകുട്ടി ആൺകുട്ടിയുടെ മുഖത്ത് നോക്കി ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അത് വിവാദമായി കത്തി നിൽക്കുകയായിരുന്നു. സൂര്യ പറഞ്ഞു, തനിക്ക് മറ്റൊരിഷ്ടം ഉണ്ടായിരുന്നു, അയാളുമായി വിവാഹം വരെ എത്തി. എന്നാൽ അയാൾ 1 സ്വർണം സ്ത്രീധനമായി വേണമെന്ന് പറഞ്ഞെന്നും അതോടെ അത് വേണ്ടെന്ന് വെച്ചെന്നും സൂര്യ പറയുന്നുണ്ട്. പക്ഷേ സൂര്യയ്ക്ക് സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത് ഒരിക്കലും ഒരു ആൺകുട്ടിയോട് പ്രണയം പറഞ്ഞതുകൊണ്ടല്ല. പകരം ആൺകുട്ടിയോട് പ്രണയം പറഞ്ഞിട്ട് ആൺകുട്ടി അത് തനിക്ക് പ്രണയമില്ല എന്ന് കൃത്യമായി പറഞ്ഞതിന് ശേഷവും പുറകെ നടന്ന് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒരുക്കിയതുകൊണ്ടാണ് മലയാളി പ്രേക്ഷകർക്ക് കലിപ്പായത്. സൂര്യ മണിക്കുട്ടനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞ സമയത്ത് മണിക്കുട്ടൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതിനുള്ളിൽ പ്രണയിക്കാൻ താല്പര്യമില്ലെന്ന്. എന്നിട്ടും പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന സൂര്യയാണ് നമ്മൾ കണ്ടത്. അത് മണിക്കുട്ടനും ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ തന്നെയാണ് ഇക്കാര്യത്തിൽ മലയാളികൾക്ക് കൂടുതൽ കലിപ്പുണ്ടാവാൻ കാരണമായി തീർന്നത്. ഇതേപോലെ ഒരു സ്റ്റോക്കിംഗ് നടത്തിയ ബ്ലെസ്ലിയെയും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തില്ല. അത് നമ്മൾ ഇത്തവണത്തെ ബിഗ് ബോസിൽ കണ്ടതാണ്. ദിൽഷാ നോ പറഞ്ഞതിന് ശേഷവും പിന്നെയും പുറകെ നടക്കുന്ന ബ്ലെസ്ലിയെ നമ്മൾ കണ്ടിരുന്നു. അതൊക്കെ തന്നെയാണ് ഇത്തവണ ബ്ലെസ്ലി വിന്നറാവാതെ പോയതിന് കാരണമായി തീർന്നതും. പ്രണയത്തിലായിരുന്നിട്ടും വിവാഹം കഴിക്കണമെങ്കിൽ 1 സ്വർണം കൊടുക്കണമെന്ന് പറഞ്ഞ വ്യക്തിയെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയത് ബോൾഡായ തീരുമാനം തന്നെയാണ്. പെൺകുട്ടികളൊക്കെയും ഇങ്ങനെ സ്ത്രീധനം ചോദിക്കുന്നവരോട് നോ പറയാനുള്ള ധൈര്യമാണ് കാണിക്കുന്നത്. കുറച്ച് സ്ത്രീധനമൊക്കെ 1 സ്വർണം വേണമെന്നൊക്കെ പറഞ്ഞു. കല്യാണം വരെ എത്തി, കല്യാണം വരെ എത്തിയായിരുന്നു. അപ്പം പക്ഷെ ഇങ്ങനെ സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യക്തി.